ഷിജു, അതുപോലെ ഈ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരായി വ്യാജരേഖ ചമച്ചെന്ന കേസിൽ ഇന്ന് കുറ്റപത്രം സമർപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതിലെടുത്തു പറയേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, മൂന്ന് വൈദികർക്കൊപ്പം ഒരു വിദ്യാർത്ഥി കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ? അമീന, സിറോ മലബാർ സഭയിലും പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയിലും നിരവധിയായ പ്രശ്നങ്ങൾ, വൈദികരും അതുപോലെ കർദിനാളും തമ്മിലൊക്കെ നിരവധിയായ പ്രതിഷേധങ്ങൾ, പരസ്യ പ്രക്ഷോഭങ്ങൾ ഉൾപ്പെടെ നേരത്തെ ഉണ്ടായതാണ്. ഈ ഒരു പ്രക്ഷോഭങ്ങളൊക്കെ നടക്കുന്നൊരു ഘട്ടത്തിലാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി രണ്ട് കൊച്ചിയിലെ പ്രധാന വ്യാപാര കേന്ദ്രത്തിൽ വൻതോതിൽ പണം നിക്ഷേപിച്ചെന്നും അതിൽ വലിയ ഈ ഭൂമി ഇടപാടടക്കം നടത്തി ലഭിച്ച പണമാണെന്നും വരുത്തി തീർക്കുന്ന രീതിയിൽ രണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കി സിനഡിന് മുമ്പാകെ എത്തിക്കുന്നത്. പക്ഷേ ഇത് സഭയുടെ പരിശോധനയിൽ കർദിനാൾ ആലഞ്ചേരിക്ക് ഇത്തരത്തിൽ ഒരു ബാങ്ക് അക്കൗണ്ട് ഉണ്ടായില്ല എന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പോലീസ് ഇക്കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തു. ഈ അന്വേഷണത്തിനൊടുവിലാണ് ഇന്നിപ്പോൾ അന്വേഷണ സംഘം, അതായത് തൃശൂർ റൂറൽ SP ആർ വിശ്വനാഥന്റെ നേതൃത്വത്തിലുള്ള സംഘം, എറണാകുളം കാക്കനാട് മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. ഈ കുറ്റപത്രത്തിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ മൂന്ന് വൈദികർ ഇതിൽ പ്രധാന പ്രതികളായി വന്നിട്ടുള്ളത്. ഒന്നാം പ്രതി ഫാദർ ടോണി കല്ലൂക്കാരനാണ്. രണ്ടാം പ്രതി സത്യദീപത്തിന്റെ ഇംഗ്ലീഷ് വിഭാഗത്തിന്റെ എഡിറ്റർ കൂടിയായിട്ടുള്ള ഫാദർ പോൾ തേലേക്കാട്ടാണ്. മൂന്നാം പ്രതിയാണ് കടവന്ത്ര പള്ളി വികാരി കൂടിയായിട്ടുള്ള ഫാദർ ബെന്നി മാരാമ്പറമ്പിൽ. അദ്ദേഹം നേരത്തെ സഭ ഉണ്ടാക്കിയിട്ടുള്ള ഒരു അന്വേഷണ കമ്മീഷന്റെ കൺവീനർ കൂടിയായിരുന്നു. ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചതിന്റെ കൺവീനർ കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെയും ഈ വൈദികരുടെയും നേതൃത്വത്തിൽ ഒരു ഗൂഢാലോചന നടത്തി. അതിൽ കുറ്റപത്രത്തിൽ പറയുന്നത് കർദിനാൾ വൻതോതിൽ സാമ്പത്തിക ക്രമക്കേട് നടത്തി അദ്ദേഹത്തെ പൊതുസമൂഹത്തിൽ അപമാനിക്കുക, അതുവഴി അദ്ദേഹത്തിന് സിറോ മലബാർ സഭയുടെ പാത്രിയാർക്കിസ് പദവിയിലേക്ക് വരുന്നത് തടയുക എന്ന ഗൂഢലക്ഷ്യം ഈ വൈദികർക്കുണ്ടായിരുന്നുവെന്നാണ് കുറ്റപത്രത്തിൽ പറയുന്നത്. ഈ വൈദികർക്കൊപ്പമാണ് ഈ വ്യാജരേഖ ഉണ്ടാക്കാൻ വൈദികരെ സഹായിച്ച കോന്തുരുത്തി സ്വദേശി ആദിത്യ എസ് വളവിയെ കൂടി പ്രതിയാക്കിയിട്ടുള്ളത്. അദ്ദേഹം ബാംഗ്ലൂരിലെ IT വിദ്യാർത്ഥിയായിരുന്നു. ഈ ആദിത്യയെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും പിന്നീട് ജാമ്യത്തിൽ വിടുകയും ചെയ്തു. എന്തായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഇത്തരത്തിൽ ഒരു കർദിനാളിനെതിരെ വൈദികർ തന്നെ വ്യാജരേഖ ഉണ്ടാക്കി എന്നൊരു കേസ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായി മാറുകയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ തന്നെ ഈ വൈദികരെ, ഇത്തരത്തിൽ കർദിനാളിനെതിരെ തന്നെ വ്യാജരേഖ ഉണ്ടാക്കിയ വൈദികരെ പുറത്താക്കണമെന്നടക്കം ഉള്ള ആവശ്യവുമായി മറുവിഭാഗം രംഗത്ത് വന്നു കഴിഞ്ഞു. അമീന. ശരി, കൊച്ചിയിൽ നിന്നും NK ഷിജു ആണ് വിവരങ്ങൾ നൽകിയത്.